ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ചുമയ്ക്ക് വേണ്ടിയുള്ള ഒരു മരുന്ന് തയ്യാറാക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് സാധനങ്ങളിട്ട് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. 2 വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് 10-15 ഗ്രാമ്പു കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വേണ്ടത് 1 ടീസ്പൂൺ കറുവപ്പട്ടയുടെ പൊടിയാണ്. ഇത് നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണ്ടത് തുളസിയുടെ ഇലയാണ്. തുളസിയുടെ ഇല കിട്ടുന്നില്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഡ്രൈഡ് തുളസിയുടെ പൗഡർ കിട്ടും. അത് നമുക്ക് 1 ടീസ്പൂൺ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഞാനിവിടെ 1 പിടി പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇലകളെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഞാൻ ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം തയ്യാറാക്കാൻ പോകുന്ന പാത്രത്തിലേക്ക് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ആദ്യമായിട്ട് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ചുക്കുപൊടിയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മിക്സ്ഡ് ഹെർബ്സ് പൗഡർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കൽക്കണ്ടമാണ്. പനം കൽക്കണ്ടമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തീ ഓണാക്കി നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നാരങ്ങയുടെ തൊലി കുറച്ച് ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ആണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ചെറിയ തീയിൽ വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇത് 2 ഗ്ലാസ് ഉണ്ടെങ്കിൽ 1 ഗ്ലാസ് ആകത്തക്ക വിധത്തിൽ ചെറിയ തീയിലിട്ട് വറ്റിച്ച് കുറുക്കിയെടുക്കണം. ഇഞ്ചിയും ചുക്കുപൊടിയും കുരുമുളകും ഒക്കെ ഇട്ടുകൊണ്ട് നല്ല എരിയും കാണും. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് തയ്യാറാക്കുന്നതെങ്കിൽ കുരുമുളകിൻ്റെയും ഇഞ്ചിയുടെയും ചുക്കിൻ്റെയും അളവ് സ്വല്പം ഒന്ന് കുറച്ച് ഉണ്ടാക്കിയാൽ മതി. അതിനുശേഷം ഹണി ഇടുമ്പോൾ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതെല്ലാം നന്നായിട്ട് കുറുകി വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് അരിച്ചെടുക്കണം. കുറേ കൂടി കുറുക്കിയാണ് വേണ്ടതെങ്കിൽ അതിനുശേഷം ഒന്നുകൂടി ഒന്ന് ചൂടാക്കി കുറുക്കിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് 2 ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. 1 ടീസ്പൂൺ നാരങ്ങയുടെ നീരാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂട് പോയ ശേഷമാണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഹണി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഹണി വേണമെങ്കിൽ ആവശ്യാനുസരണം ഒഴിക്കാവുന്നതാണ്. നന്നായിട്ട് തണുത്ത ശേഷം ഗ്ലാസ് ബോട്ടിൽ ഒഴിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. 2 മാസം വരെ കേടുകൂടാതെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഈ പാൻഡമിക് സിറ്റുവേഷനിൽ ഈ മരുന്ന് എല്ലാവർക്കും ആവശ്യമാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye.